like a Hellcat. ഹലോ ഗേയ്സ്, വെൽക്കം ടു മൈ ചാനൽ ഡ്രീം ക്യാച്ചർ. ഇന്ന് നമ്മൾ മങ്കയം വാട്ടർഫാൾസും ബ്രൈമോർ എസ്റ്റേറ്റുമാണ് സന്ദർശിക്കാൻ പോകുന്നത്. അവിടെ ഓപ്പൺ ആണോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ മങ്കയം വാട്ടർഫാൾസിൻ്റെ ഫ്രണ്ടിലെത്തി. ഇത് ഇറങ്ങിപ്പോകുന്ന വഴിക്ക് കുറച്ച് ഇരുന്ന് ഫുഡ് കഴിക്കാനും മറ്റു ഹട്ട് പോലെയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. വെള്ളം കുറവാണ് ഇപ്പോൾ, വെള്ളച്ചാട്ടത്തിലും മഴയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളമൊക്കെ കുറവാണ്. നമുക്കെന്തായാലും ഇതിലേ നടന്ന് വാട്ടർഫാൾസിൻ്റെ ഫ്രണ്ടിലോട്ട് പോകാം. വെള്ളം തീരെ കുറവാണ് ഇപ്പോൾ ഇവിടെ. അതുമാത്രമല്ല, ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്ന് ആരും കുളിക്കാൻ പാടില്ല എന്നുള്ളത്. എന്നിട്ട് 3-4 പേര് ഇവിടെ വന്ന് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് ഇനി എന്തായാലും ബ്രൈമോർ എസ്റ്റേറ്റിലോട്ട് പോകാം. അവിടെ ഒരു ബംഗ്ലാവൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണാം. ഇതാണ് ഇവിടുത്തെ GM ബംഗ്ലാവ്. നമ്മളതിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള 2 മരങ്ങൾ ബംഗ്ലാവിൻ്റെ അപ്പുറം അപ്പുറമായിട്ട് നിൽപ്പുണ്ട്. എന്തായാലും ഉള്ളിലോട്ട് പോയി നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ പ്രവേശന ടിക്കറ്റ് ഒരാളിന് 200 രൂപയും ബൈക്കിന് 100 രൂപയുമാണ്. അതുമാത്രമല്ല, ഇതിനകത്ത് കോട്ടേഴ്സും വില്ലകളും ഒക്കെ ലഭ്യമാണ്. 4000 രൂപ മുതലാണ് റേറ്റ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്കൊന്നും നമുക്ക് പ്രവേശനമില്ല. മുകളിലോട്ടൊക്കെ പിന്നെ കാടാണ്. കരടികളൊക്കെ ഉണ്ടെന്നാണ് താഴെ സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞത്. അങ്ങോട്ട് പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും ഇവിടെ നിന്ന് തിരിച്ച് താഴേക്ക് പോകാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.